പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ ഗുരുവിൻ്റെ ഒരു ചെറിയ ചിത്രം എൻ്റേതായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി ചെയ്യുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളൊരാളുടെ പെയിൻറ്റിങ് കോപ്പി ചെയ്യുമ്പോൾ അതുപോലെ തന്നെ കോപ്പി ചെയ്യാതെ അതിൽ നിന്ന് നമ്മളുടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി ഷേപ്പിലോ കളറിലോ പെർസ്പെക്റ്റീവിലോ എല്ലാം മാറ്റങ്ങൾ വരുത്തി പരീക്ഷണങ്ങൾ ചെയ്ത് പഠിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. പലപ്പോഴും ഞാനിത് ചെയ്യാറുള്ള നിങ്ങൾക്കറിയാം, എൻ്റെ ലൈവ് വീഡിയോകളിൽ ഇത് ചെയ്തിട്ടുണ്ട്, ചെറിയ വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അധികവും മിലിൻ സാറുടെ പെയിൻറ്റിങ്ങുകൾ തന്നെയാണ് ചെയ്യാറ്. ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റിങ് നിങ്ങൾക്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം. ചെയ്തു തുടങ്ങിയത് പെർമനൻറ്റ് ഗ്രീന്, സാബ് ഗ്രീൻ തുടങ്ങിയ നിറങ്ങളാണ്. എന്നാൽ താഴെ എത്തിയപ്പോൾ മണ്ണിൻ്റെ ഭാഗത്ത് ഓറഞ്ച്, പേൺസീന തുടങ്ങിയ നിറങ്ങൾ ചേർത്തു. ഈ ഒരു പെയിൻറ്റിങ് ഏകദേശം ഇതേ നിറങ്ങൾ തന്നെയാണെങ്കിലും അതിൻ്റെ പ്രധാന ഒബ്ജക്റ്റായ ആ ഒരു ക്ഷേത്രം അതിൻ്റെ നിറങ്ങളിലും അതിൻ്റെ ഷേപ്പിലും എല്ലാം വ്യത്യാസങ്ങൾ വരുത്തി അതിൻ്റെ അടുത്തുള്ള വഴിയിലും കല്ലിൻ്റെ ഭാഗത്തുമുള്ള മാറ്റങ്ങൾ വരുത്തി എൻ്റെതായ നിറങ്ങളും സ്ട്രോക്കുകളും എല്ലാം ചേർത്ത് ചെയ്യുകയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലെ കളർ ടോണുകൾ പലപ്പോഴും ഞാൻ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് പരീക്ഷിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് ശരി. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചിത്രം ചെയ്യുമ്പോൾ നിങ്ങളുടേതായ ഒരു പെയിൻറ്റിംഗ് ആയി ഇതിനെ മാറ്റിയെടുക്കുക. എപ്പോഴും നിങ്ങളുടെ സ്വന്തമായ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഒരു ആർട്ടിസ്റ്റായി അദ്ദേഹത്തിൻ്റെ പേര് നിലനിർത്തുന്നത്. അപ്പോൾ പരീക്ഷണങ്ങൾ നമുക്കാവാം. പലപ്പോഴും എൻ്റെ ചാനലിലെ പല വീഡിയോകളും കോപ്പി ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, അത് നിങ്ങൾ പരീക്ഷിക്കാം. അതിനുശേഷം നിങ്ങളുടേതായ കണ്ടുപിടുത്തങ്ങളും പരീക്ഷണങ്ങളും തോൽവികളും അനുഭവിക്കാനുള്ള ഒരു മനസ്സുകൂടി ഉണ്ടാക്കിയെടുക്കുക. തോൽവി എന്തൊരു തോൽവിയല്ല, കാരണം ഓരോ പെയിൻറ്റിങ്ങിലും നമ്മൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തോൽവി നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ വിജയിക്കുന്നത് നമ്മളെ പരീക്ഷിക്കുമ്പോൾ മാത്രമാണ്. ഈ പരീക്ഷണത്തിൽ തോൽവിയും വിജയങ്ങളും ഉണ്ടാവും എന്ന് തിരിച്ചറിയുകയും ഓരോ തോൽവിയിൽ നിന്നും പുതിയ പാഠങ്ങൾ പഠിക്കുകയും അടുത്ത യുദ്ധത്തിനിറങ്ങുമ്പോൾ ആ പാഠങ്ങൾ ഉപയോഗിക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ ഓരോ പെയിൻറ്റിങ്ങിൽ നിന്നും നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്ന് മനസ്സിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക എന്ന് മാത്രമാണ്. അല്ലാതെ നിങ്ങൾ ഈ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാൻ മനസ്സുണ്ടാവുമെന്നല്ലാതെ നിങ്ങളുടെ ചിത്രത്തിൽ വലിയ മാറ്റങ്ങൾ വരില്ല. പ്രാക്ടീസിലൂടെ മാത്രമേ മാറ്റങ്ങൾ വരൂ. ഏകദേശം ആദ്യത്തെ ലെയർ ഇവിടെ അവസാനിച്ചു. താഴ്ഭാഗം ഓറഞ്ച്, യെല്ലോ തുടങ്ങിയ നിറങ്ങളും മരത്തിൻ്റെ രണ്ട് സൈഡിലുള്ള ഭാഗങ്ങൾ ഒരു ഫ്രെയിം പോലെ ഗ്രീൻ നിറമാണ് ഉപയോഗിച്ചത്. ഫസ്റ്റ് ലെയർ ഞാൻ ക്ഷേത്രത്തിനെ പെയിൻറ് ചെയ്തിട്ടില്ല. അത് തുടങ്ങിയതിന് ശേഷം നമുക്ക് പ്രധാന ഒബ്ജക്റ്റായ നമ്മളുടെ ക്ഷേത്രത്തിനെ പെയിൻറ് ചെയ്യാം. ഇവിടെ ഉപയോഗിക്കുന്നത് കുറച്ചൊന്ന് ബ്രൗൺ ഗ്രേ നിറങ്ങളാണ്. ഒരു പഴകിയ എഫക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. വെളിച്ചം വീഴുന്ന ഭാഗത്ത് ഹൈലൈറ്റ് നിർത്തിയിട്ടുണ്ട്. എന്നാൽ പരുക്കനാക്കാൻ വേണ്ടി ചില ലൈനുകളും പരുക്കൻ ബ്രഷ് രീതികളും എല്ലാം ഉപയോഗിച്ച് അതിനെ പെയിൻറ് ചെയ്തെടുക്കുകയാണ്. പച്ചപ്പ് പിടിച്ച ആ ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഒരു റഫ്നെസ് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തണം. അതാണ് അതിൻ്റെ ഒറിജിനാലിറ്റി. അത് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. ഫോട്ടോ പോലെ നമ്മൾ വരച്ചെടുക്കണം എന്നല്ല പറയുന്നത്, നമ്മളുടേതായ ഒരു മാറ്റങ്ങൾ അതിൽ കൊണ്ടുവരണം. അത് എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മൾ പെയിൻറ്റിങ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയണം. അതാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈച്ച കോപ്പി ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കണം. വെളിച്ചം വീഴുന്ന ഭാഗത്തെക്കുറിച്ച് ഓറഞ്ചെല്ലാം ചേർത്തു. അതിൻ്റെ മകുടം വരച്ചു കഴിഞ്ഞു. ഫസ്റ്റ് ലെയറാണ് ഗ്രേ കളേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രേ എന്ന് പറഞ്ഞാൽ ബേൺസിനെയും അതിനൊപ്പം തന്നെ ഗ്രേകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പേസ് ഗ്രേ മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് ഗ്രേ ആയി വന്നത്. നമുക്കതിന് പകരം വലറ്റും ഉപയോഗിക്കാം. താഴ്ഭാഗത്തേക്ക് എത്തിയപ്പോൾ കൂടുതൽ ഡാർക്ക് നിറങ്ങളാണ് ചേർക്കുന്നത്. ബേൺസിനെ ഡയറക്റ്റായി എടുത്ത് താഴെ ചേർക്കുകയാണ്. അവിടെ ആ ക്ഷേത്രത്തിന് മുന്നിലേക്ക് നീണ്ടു നിൽക്കുന്ന ചെടിയുടെ ഭാഗം ലെമൺ യെല്ലോ നിറത്തിൽ കാണുന്നത് കർവ് ചെയ്ത് എടുത്ത് നിർത്തുന്നത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ വരയ്ക്കുമ്പോൾ ആ ചെടിയുടെ പുറകിലാണ് ആ ക്ഷേത്രം എന്നൊരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ പല പരീക്ഷണങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് ക്ഷേത്രത്തിൻ്റെ ചുവരിൻ്റെ ഭാഗം കൂടുതൽ ഓറഞ്ച് നിറങ്ങൾ ഉപയോഗിച്ചാണ് ചെയ്തത്. മുകൾ ഭാഗം കൂടുതൽ ഗ്രേ നിറങ്ങളുണ്ടായിരുന്നു, താഴേക്ക് എത്തിയപ്പോൾ ഓറഞ്ചായി, വീണ്ടും താഴേക്ക് എത്തിയപ്പോൾ തറഭാഗത്തെത്തിയപ്പോൾ വീണ്ടും പച്ചപ്പ് പിടിച്ചതും ഗ്രേ നിറങ്ങളും ചളി പിടിച്ചതുമായ പഴകിയ ഒരു ഫീൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
ഇനി നിലത്തിൻ്റെ ഭാഗത്ത് എത്തുമ്പോൾ ഇതുപോലെ തന്നെ ബേൺസീനെയും ഓറഞ്ചും ഗ്രീനും ഒക്കെ ഉപയോഗിച്ച് ആ ചെടികളെ അവിടെ നിർത്തുകയും എന്നാൽ ചെടികളുടെ കുറച്ചെല്ലാം ഡീറ്റെയിലുകൾ ചേർക്കുകയും നിലത്തിൻ്റെ ഭാഗം വരച്ചെടുക്കുകയും ചെയ്യുന്നു. ചെടികളുടെ ഭാഗം വരുമ്പോൾ ഗ്രീനിലേക്കും നിലത്തിൻ്റെ മണ്ണ് ഭാഗം വരുമ്പോൾ ബ്രൗണിലേക്കും ഒരു ട്രാൻസിഷൻ നടത്താനുള്ള ഒരു ശ്രമം നടത്തണം. ആ ലെയർ ഏകദേശം ഉണങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം നന്നായി ഉണങ്ങിയതിന് ശേഷം ഇനിയും ഡീറ്റെയിൽ ചേർക്കേണ്ടതുണ്ട്. ക്ഷേത്രമാണ് പ്രധാന ഭാഗം, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധ കുറച്ച് റഫായി ചെയ്യുക. ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ ഡീറ്റെയിലുകൾ ചെയ്യുക. ഇവിടെ ഓറഞ്ചും പേൺസീനയും ഗ്രേയും മിക്സ് ചെയ്ത് ഡാർക്ക് നിറമുണ്ടാക്കി ആ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിലുകൾ ചേർക്കുകയാണ്. ചെറിയ റീഗർ ബ്രഷ് ഉപയോഗിച്ച് ചെറിയ ചെറിയ ഡീറ്റെയിലുകൾ ചേർക്കുമ്പോൾ ആ ക്ഷേത്രത്തിന് നല്ല ഉരുളിമയും ഡീറ്റെയിലും ഉണ്ടാവും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കല്ലിൻ്റെ റഫ്നെസ്സിന് വേണ്ടി ചില കുത്തുകളും പുള്ളികളും എല്ലാം ഇടുന്നുണ്ട്. അതെല്ലാം ഈ ഒരു ചിത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഓരോ ചിത്രത്തിനും അതിൻ്റേതായ പ്രത്യേകതകളും വ്യത്യാസങ്ങളും ഉണ്ടാവും. അപ്പോൾ ഓരോ ചിത്രങ്ങൾ ചെയ്യുമ്പോഴും അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പെയിൻറ്റിങ് ചെയ്തതുകൊണ്ട് നിങ്ങൾ അതുപോലെ തന്നെ മറ്റു പെയിൻറ്റ് ചെയ്യാൻ കഴിയില്ല. ഓരോ സാഹചര്യങ്ങളും അതിലുപയോഗിക്കുന്ന നിറങ്ങളും അതിൻ്റെ റഫ്നെസ്സും ഉപയോഗിച്ച് ശ്രദ്ധിച്ച് എന്താണ് അതിലെ വ്യത്യസ്ത എന്ന് മനസ്സിലാക്കി ഓരോന്നിനും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണം. ഇപ്പോൾ മാർബിൾ കൊണ്ടുണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഈ റഫ്നെസ് അവിടെ ആവശ്യമില്ല. അവിടെ സ്മൂത്തായ പ്രതലമായിരിക്കും. ഇവിടെ ചെങ്കല്ല് കൊണ്ടും കല്ലുകൊണ്ടും എല്ലാം ചെയ്തതായതുകൊണ്ട് തന്നെ, പരുക്കൻ കല്ലുകൊണ്ടും ചെയ്തതായതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് വേണം നമ്മൾ ബ്രഷ് ഉപയോഗിക്കാൻ, റഫ് ബ്രഷെല്ലാം ഉപയോഗിക്കാൻ ശ്രമിക്കണം. അങ്ങനെ വ്യത്യസ്തമായ പഠനങ്ങൾ നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടാവണം. ചുമലിൻ്റെ ഭാഗത്ത് ആദ്യത്തെ ലെയർ ഓറഞ്ച് എല്ലാം ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ലെയറിൽ നമ്മൾ കൂടുതൽ ഗ്രേ നിറങ്ങളും ഉൾഭാഗത്ത് കൂടുതൽ ഡാർക്ക് നിറവും എല്ലാം ചേർത്ത് ഡീറ്റെയിൽ ആയിക്കൊണ്ട് വരികയാണ്. ഇപ്പോൾ തന്നെ ആ ക്ഷേത്രം അവിടെ തെളിഞ്ഞു വന്നു കഴിഞ്ഞു. നമ്മൾ ഇങ്ങനെ ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ പോലും ഈ ഒരു പെയിൻറ്റിങ് നന്നായിരിക്കും. കാരണം ആ ക്ഷേത്രമാണ് പ്രധാനം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഡീറ്റെയിൽ ചേർക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കും. ഇപ്പോൾ മരത്തിൻ്റെ ഡീറ്റെയിൽ കൂടി നമ്മൾ റഫായി ചേർക്കണം. നിങ്ങൾക്ക് കാണാം, താഴ്ഭാഗത്തെത്തി. നമ്മളുടെ തറഭാഗത്തുള്ള പടവിൻ്റെ ചെറിയ ചെറിയ ലൈനുകളെല്ലാം വെർട്ടിക്കലായി ഞാൻ ചേർക്കുന്നുണ്ട്. ഓറഞ്ച് എടുത്ത് ആ ഒരു ഗ്രേ നിറത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഒരു വഴി കൂടി, ചെറിയൊരു വഴി കൂടി ചേർക്കുകയാണ്. പിന്നീട് ഡാർക്ക് ബ്രൗൺ നിറമെടുത്ത് ചെടിയുടെ താഴ്ഭാഗത്ത് വരുന്ന നീളും കല്ലുകൾ കിടക്കുന്നത് പോലുള്ള ചില കുത്തുകളും പുള്ളികളും എല്ലാം ചേർക്കുകയാണ്. റിഗർ ബ്രഷ് കൊണ്ടുള്ള കളിയാണ്. നിങ്ങൾക്ക് റിഗർ ബ്രഷ് വാങ്ങാൻ കിട്ടാത്തവരാണ് പലവരും. കിട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈനർ ബ്രഷ് ഉപയോഗിച്ച്, 0 point ലൈനർ ബ്രഷ് ഉപയോഗിച്ച് നിങ്ങൾക്കത് ചെയ്യാം. ആ ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് നീണ്ടു നിൽക്കുന്ന ഡാർക്ക് നിറത്തിലുള്ള ചെടികളെ ഞാൻ വരച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആ ചെടികൾക്ക് പുറകിലാണ് നമ്മുടെ ക്ഷേത്രം എന്നൊരു തോന്നലുണ്ടാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറച്ച് റഫായി പച്ച നിറങ്ങൾ കുടഞ്ഞിടുന്നു. ഡാർക്ക് ഗ്രീനാണ് ഉപയോഗിക്കുന്നത്, എന്നാൽ ഡീറ്റെയിൽ അല്ല, റഫാണ്. കല്ലുകളെയെല്ലാം ഞാൻ കർവ് ചെയ്തെടുക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആദ്യം വരച്ച കളറിലെ ആ ഭാഗത്തുള്ള ഹൈലൈറ്റ് വിട്ട് ഷേപ്പുകൾ വരച്ചെടുക്കുന്ന ഒരു രീതിയാണിത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലുള്ള കളറുകളും നിഴലുകളും വെളിച്ചങ്ങളും എല്ലാം പരീക്ഷിക്കാം. സ്ട്രോക്കുകൾ നിങ്ങളുടേതായിരിക്കണം. നിങ്ങൾ നിങ്ങളുടേതായ വർക്കിനെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഓരോ പെയിൻറ്റിങ് ചെയ്യുമ്പോഴും ചെയ്യേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ നോക്കി ചെയ്യുമ്പോഴും നമ്മളുടേതായ വർക്ക് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ കോപ്പി ചെയ്യാൻ എളുപ്പമായിരിക്കും. കാരണം ഞാൻ പറയുന്ന നിറങ്ങളും സ്ട്രോക്കുകളും എല്ലാം അതുപോലെ തന്നെ ചെയ്താൽ നിങ്ങൾ കോപ്പി ഈസി ആയിരിക്കുമെങ്കിലും നിങ്ങളുടേതായ വർക്ക് വരണമെങ്കിൽ നിങ്ങൾ പരീക്ഷിക്കാൻ മനസ്സിലുണ്ടാക്കുക തന്നെ വേണം. അതിനുള്ള ധൈര്യം ഉണ്ടാക്കുക തന്നെ വേണം. ഇടതുഭാഗത്തെ കുറച്ച് വൈറ്റ് ഭാഗം ഇട്ടിട്ട് നിങ്ങൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ വൈറ്റ് ഭാഗം ഇടണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ മാറ്റം വരുത്താം. ഇടതുഭാഗത്തും ചെടികളെ വരച്ചു. മരങ്ങളെ ജസ്റ്റ് റിഗർ ബ്രഷ് എടുത്ത് 3 ലൈനുകൾ ഇട്ട് മാത്രം ചേർക്കുകയാണ്. കുറച്ച് ചെരിഞ്ഞു നിൽക്കുന്ന, പല ഭാഗത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരങ്ങളെല്ലാം ചേർക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡാർക്ക് നിറങ്ങൾ ചേർത്ത് അതിനെ ഡീറ്റെയിൽ ആക്കുന്നു. എന്നാൽ ആ ക്ഷേത്രത്തിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഗ്രീൻ നിറങ്ങൾ കൊണ്ട് കുറച്ച് ഇലകൾ കൂടി നമുക്കിവിടെ വരയ്ക്കണം. ചെറിയ റിഗർ ബ്രഷ് എടുത്ത് ചില്ലക്കമ്പുകളെല്ലാം വരച്ചെടുക്കുന്നു. ചെറിയ ചെറിയ ചെടികളും നീണ്ടുപോയിരിക്കുന്ന ശിഖരങ്ങളും എല്ലാം വരയ്ക്കുന്നു. ഒപ്പം തന്നെ ഹോഗ് ബ്രഷ് എടുത്ത് സ്പ്രേ ചെയ്ത് ഇലകളെ വരയ്ക്കുന്നു.
പെയിൻറ്റിങ് എവിടെ തുടങ്ങണം എവിടെ അവസാനിക്കണം എന്നെല്ലാം ഓരോ ആർട്ടിസ്റ്റിൻ്റെയും ഓരോ അളവുകളുണ്ട്. അതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഫസ്റ്റ് ആ ക്ഷേത്രം വരച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ അവസാനിപ്പിക്കാം. ഇവിടെ ഞാൻ കൂടുതൽ ഡീറ്റെയിലുകൾ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ഡീറ്റെയിലുകൾ ചെയ്യാം. പലപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിലിങ്ങിൻ്റെ അത്രയ്ക്കും ഡീറ്റെയിൽ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാതിരിക്കുക. അതായത് നമ്മളുടെ ചിത്രത്തിലെ മെയിൻ ഒബ്ജക്റ്റ് ഏതാണോ അതിൻ്റെ ഡീറ്റെയിലിൻ്റെ അടുത്ത് കൂടെ പോവാതെ ഡീറ്റെയിൽ കുറച്ച് വേണം ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ. ശ്രദ്ധാകേന്ദ്രം പലപ്പോഴും നമ്മളുടെ മെയിൻ ഒബ്ജക്റ്റിലേക്ക് തിരിച്ചു വിടാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും നിങ്ങൾ ചെയ്യുന്ന എഫേർട്ടും ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് എനിക്ക് കഴിയും വിധം എൻ്റെ കയ്യിലുള്ള ചെറിയ അറിവുകൾ ഷെയർ ചെയ്യാൻ ഇനിയും ശ്രമിക്കും. പുതിയ വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. പുതിയ തരത്തിലുള്ള വീഡിയോകളും പുതിയ മെറ്റീരിയലും എല്ലാം ഉപയോഗിച്ച് സിമ്പിളായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള മെറ്റീരിയലെല്ലാം ഉപയോഗിച്ച് ഞാൻ പരീക്ഷണങ്ങൾ ചെയ്യാം. അത് നിങ്ങളെ കാണിക്കാം. ലൈവ് വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. ഇവിടെ താഴ്ഭാഗത്തെ കൂടുതൽ ഡാർക്ക് ഇലകൾ ചേർത്തു. വലതുഭാഗത്തുള്ള ഒരു മരത്തിൻ്റെ കൊമ്പ് ഗ്രീൻ കൊണ്ട് തന്നെയാണ് ചേർക്കുന്നത്. അതിൻ്റെ നീണ്ടു നിൽക്കുന്ന കുറച്ച് ഇലകളെയും ചേർക്കുകയാണ്. ടിഗർ ബ്രഷ് കൊണ്ടാണ് ചേർക്കുന്നത്. ഡാർക്ക് നിറങ്ങളുമുണ്ട്, ലൈറ്റ് നിറങ്ങളുമുണ്ട്. രണ്ടും ഒരേ സമയത്ത് തന്നെ ചേർത്തെടുക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്കിഷ്ടമുള്ള നിറങ്ങൾ ഉപയോഗിച്ച് ചെയ്യാം. ഈ ഗ്രീൻ നിറമായ ഫ്രെയിമിനകത്ത് ഒരു ഓറഞ്ച് ക്ഷേത്രം നിൽക്കുമ്പോൾ അത് നമുക്ക് വ്യത്യസ്തമായി കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മരങ്ങളെയെല്ലാം ബ്ലൂ നിറമാക്കാം. ഓറഞ്ച് അവിടെയും നമ്മൾ കാണാൻ കഴിയും. ബാക്ക്ഗ്രൗണ്ടും ക്ഷേത്രത്തിൻ്റെ നിറവും ഒരേതായിത്തീരുകയാണെങ്കിൽ നമുക്ക് ശ്രദ്ധാകേന്ദ്രം മാറിപ്പോവും, ശ്രദ്ധ കുറഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് അതുപോലുള്ള കളറുകൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇവിടെ വലതുഭാഗത്തുള്ള ഡാർക്ക് നിറത്തിലുള്ള മരങ്ങളെ ചേർത്തു, ഇലകളെ ചേർത്തു. ഇടതുഭാഗത്ത് വരച്ചതുപോലെയല്ല, കുറച്ചുകൂടി ഡാർക്ക് നിറങ്ങളാണ് അവിടെ വലതുഭാഗത്തെ. ഒരു ചെറിയ ഇടവഴിയിലൂടെ നമ്മൾ ആ ക്ഷേത്രത്തിനെ കാണുന്ന രീതിയിലാണ് ആ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന ഒരു വഴിയും ആ വഴിക്ക് ചുറ്റുമുള്ള കുറച്ച് കല്ലുകളും ചെടികളും മരങ്ങളുമാണ് നമ്മൾ വരയ്ക്കുന്നത്. കാട്ടിനകത്തുള്ള ചെറിയൊരു ക്ഷേത്രം, ഒരു ഫ്രെയിം രണ്ട് സൈഡിലും ഓരോ മരത്തിൻ്റെ ഫ്രെയിമുകളും അതിൻ്റെ ഉള്ളിലൂടെ കാണുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിലും ഒരു പെർസ്പെക്റ്റീവ് ഉണ്ട്. പെർസ്പെക്റ്റീവിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാം, അല്ലെങ്കിൽ കൂടുതൽ അറിയാൻ മറ്റ് വീഡിയോകൾ കാണാം. വളരെ ഡീറ്റെയിലായി ഞാൻ പെർസ്പെക്റ്റീവിനെക്കുറിച്ചെല്ലാം ക്ലാസ് എടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഉപകാരപ്പെടും. റിഗർ ബ്രഷ് കൊണ്ടാണ് ഈ മരത്തിൻ്റെ ഭാഗമെല്ലാം വരച്ചെടുത്തത്. സ്പ്രേ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഹോഗ് ബ്രഷ് ഉപയോഗിച്ചത്. ഹോഗ് ബ്രഷ് എന്ന് പറഞ്ഞാൽ പരുക്കനായ അക്രിലിക് പെയിൻറ്റിങ് വേണ്ടി ഉപയോഗിക്കുന്ന പരുക്കനായ ബ്രഷാണ്. നമുക്കത് വാട്ടർ കളർ ഉപയോഗിക്കാം. സ്പ്രേ ചെയ്യാനും പരുക്കനായ ഭാഗങ്ങൾ ചുമരുകളെല്ലാം വരച്ചെടുക്കാനും നമുക്ക് ഉപയോഗിക്കാം. റഫ് ബ്രഷ് മെത്തേഡിന് ഏറ്റവും പറ്റിയ ബ്രഷാണ് ഹോഗ് ബ്രഷ്. ഇവിടെ പുറകിലുള്ള ചെടികളെ കൊണ്ട് ഞാൻ കല്ലുകളെ വരച്ചെടുക്കുന്നത് കാണാം. പുറകിലുള്ള ചെടികൾ വരയ്ക്കുമ്പോൾ തന്നെ കല്ലുകൾ തെളിഞ്ഞു വരുന്നത് കാണാം. താഴേക്ക് കൂടുതൽ ബ്രൗൺ നിറങ്ങൾ ഉപയോഗിക്കുന്നു. ചെറിയൊരു പെയിൻറ്റിംഗ് ആണ്. ഇത് A4 സൈസാണ് പേപ്പർ. പിന്നെ റഫ് പേപ്പറാണ്, ഹാൻഡ്മെയ്ഡ് പേപ്പറാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നത് ഐവറി ഷീറ്റ് ആണെങ്കിൽ ഇതുപോലുള്ള റഫ്നെസ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് പെയിൻറ്റിംഗ് ആണ് നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ ഈ ഒരു പെയിൻറ്റിങ്ങായി നിങ്ങൾ കമ്പയർ ചെയ്യാതെ നിങ്ങൾ കയ്യിലുള്ള മെറ്റീരിയൽ ഏതാണോ അതിനനുസരിച്ചുള്ള പെയിൻറ്റിങ്ങിൽ നിന്ന് നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഓരോ മെറ്റീരിയലും അതിൻ്റേതായ വ്യത്യസ്തത കൊണ്ട് നല്ലതാണ്. പലപ്പോഴും നമ്മൾ ഹാൻഡ്മെയ്ഡ് ഷീറ്റിൽ ചെയ്യുന്ന റിസൾട്ടല്ല ഐവറി ഷീറ്റിൽ ചെയ്യുന്നത്, അതുപോലെയല്ല ചാർട്ട് പേപ്പർ ചെയ്യുന്നത്. അപ്പോൾ അതിലെന്ത് നമുക്ക് പുതിയത് കണ്ടെത്താൻ കഴിയും എന്ന് നമ്മൾ പരീക്ഷിച്ച് കണ്ടുപിടിക്കണം. തോൽക്കാനുള്ള മനസ്സുള്ളവനെ ജയിക്കാൻ കഴിയുമെന്ന് കേട്ടിട്ടില്ലേ? വാട്ടർ കളർ 100 അല്ല 150% അത് ശരിയാണ്. നമ്മൾ പലപ്പോഴും തോറ്റ് ഓരോ സ്റ്റെപ്പുകൾ കയറി പഠിച്ച് മുന്നോട്ട് പോവുക. ഓരോ വീഡിയോയിലും ഞാൻ ഇത് പറയാറുണ്ട്, നിങ്ങൾ തോൽക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെ പോകും. റെഗുലറായി പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ 2 വർക്കെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഇനിയും എന്നോടൊപ്പം നിൽക്കണം. ഞാൻ ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം. പുതിയ വീഡിയോകളുമായി കാണും വരെ ജഗദീഷ് നാരായണൻ സൈനിങ് ഔട്ട്.